ജൂലേഴ്സ് ഒന്നും ഒന്നും മൂന്ന് പവർഡ് ബൈ ചിക്കിംഗ് ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുന്ദരി കുട്ടീനെ ഞങ്ങൾ ചില വ്യത്യസ്തമായ രീതിയിൽ സ്വാഗതം ചെയ്യാൻ പോവുകയാണ്. യു എസ് ട്രിപ്പില് ഒരു മാസം ഒരാളുടെ നല്ല മൈക്കിൾ ജാക്സന്റെ ഒരു ചെറിയ പെർഫോമൻസ്. പ്രണയം തോന്നിയിട്ടുള്ളത് അതുമില്ലാണ്ട് ഞാൻ പത്രം എടുത്ത് നോക്കിയപ്പോൾ നമിതയുടെ ഫോട്ടോ. ഞാൻ വീണ്ടും ഒന്നും കൂടെ നോക്കി. എന്താ സംഭവിച്ചെന്നറിയാൻ വേണ്ടി നോക്കുമ്പോൾ നമ്മളുടെ വീട്ടില് പ്രശ്നമാവും, അതൊന്നും നടക്കില്ല, അപ്പൊ നമുക്കിത് വേണ്ടാന്ന് വെച്ചൂടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലെ. കയ്യടിയുടെ പെരുമഴ കിട്ടുമ്പോൾ പരിപാടി ഗംഭീരമാകും. ഇവിടെ കയ്യടിയുടെ പെരുമഴയല്ല, അല്ലാണ്ട് തന്നെ പെരുമഴ കിട്ടിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ പുതിയൊരു സ്പോൺസർ വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടില്ലാന്ന് അടിക്കാൻ പാടില്ലല്ലോ. ചിക്കിംഗ്, അതേപോലെ മഴയത്ത് കട്ടഞ്ചായം കടലയും മാത്രമല്ല, നല്ല ചൂട് ചിക്കൻകാലം കടിച്ചു പറിച്ചിരിക്കാൻ, ചിക്കിങ്ങിൻ്റെ ചിക്കൻകാലം കടിച്ചു പറിച്ചിരിക്കാൻ പ്രത്യേക സുഖമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മഴയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രണയം നമുക്ക് ഭയങ്കര അതൊരു പ്രത്യേക കാര്യമാണ്. മനസ്സിൽ പ്രണയമില്ലാത്തവർക്ക് മഴയെ നോക്കിയിരിക്കുമ്പോഴത്തേക്കും ആരെങ്കിലും ഒന്ന് പ്രണയിച്ചാൽ കൊള്ളാമായിരുന്നു തോന്നും. അതൊരു മനുഷ്യനെ ചീത്തയാക്കുന്ന ഒരു സ്വഭാവമാണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും പ്രണയം തോന്നിപ്പോകുന്ന ഒരു എപ്പിസോഡായിരിക്കും, കാരണം അത്രയ്ക്കും സുന്ദരിയായിട്ട് ഈ കുട്ടി എന്താ പറയുക, ഒരു നമ്മുടെ മലയാള തനിമയുള്ള കുട്ടിയാണെന്ന് ചോദിച്ചാൽ അതെ, കാരണം അങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോൾ അങ്ങനെ. എന്നാൽ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ദീപിക പദുകോൺ അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈലാണെന്ന് ചോദിച്ചാൽ ബോളിവുഡിലെ ഒരു ഹീറോയിൻസിൻ്റെ അടുത്ത് വന്ന് നിർത്തിയാൽ നമ്മുടെ ഈ നായിക ഒട്ടും പുറകോട്ട് പോകത്തില്ല. പടങ്ങളൊക്കെ തന്നെയും സൂപ്പർ ഹിറ്റ്. ഫസ്റ്റ് പടം എന്ന് പറയുന്നത് ട്രാഫിക്, രാജേഷ് പിള്ളയുടെ, പറയേണ്ട കാര്യമില്ല, ബാല്യകാല സഖിയായിട്ട് വന്നു, അതായത് കൊച്ചുകുട്ടിയായിട്ട് വന്നു. പിന്നെ ഈ കുട്ടി അങ്ങ് വളരും തോറും സൂപ്പർ നായകന്മാരുടെ കൂടെയൊക്കെ അങ്ങ് അഭിനയിച്ചു. പുള്ളിപ്പുലി, മാട്ടിൻകുട്ടിയും, വിക്രമാദിത്യൻ, ഇപ്പൊ ലാസ്റ്റ് റോൾ മോഡൽ എന്ന പുതിയ ചിത്രം ഇറങ്ങാനിരിക്കുന്നു ഫഹദ് ഫാസിലിന്റെ നായികയായിട്ട്. പേര് പറയത്തില്ല, എല്ലാവർക്കും തന്നെ മനസ്സിലായി. എന്നാലും ഈ സുന്ദരി കുട്ടീനെ ഞങ്ങൾ ചില വ്യത്യസ്തമായ രീതിയിൽ സ്വാഗതം ചെയ്യാൻ പോവുകയാണ്. നമിത പ്രമോദ്, ഒരുപക്ഷെ ഒന്നും ഒന്നും മൂന്നിന്റെ ചരിത്രത്തിൽ ഞങ്ങൾ ഇതേപോലെ ഇൻട്രൊഡക്ഷൻ കൊടുത്ത മറ്റൊരു ഹീറോയിൻ ഉണ്ടാവത്തില്ല. കാരണം ഞങ്ങൾക്ക് അങ്ങനെ തോന്നി, ഞങ്ങളെ തോന്നിപ്പിച്ചാണ് ദൈവം. കാരണം ദൈവത്തിന്റെ സൃഷ്ടികൾ ഇത്രയും മനോഹരമായ ഒരു വസ്തുവാണ് സ്ത്രീ, പെണ്ണ്. അതിന് ഏറ്റവും ഭംഗിയിൽ ചിലപ്പോൾ ദൈവം കൂടുതൽ സൗന്ദര്യം കൊടുത്ത് സൃഷ്ടിക്കും. അങ്ങനെയുള്ളവർ വരുമ്പോൾ നമ്മുടെ ഫ്ലോറിൽ നമുക്ക് ലൈറ്റിന്റെ ചേട്ടന്മാർക്കും ഒക്കെ ആർട്ടിന്റെ ചേട്ടന്മാർക്കും ഒക്കെ തോന്നും കുറച്ചുകൂടെ, ദൈവം മാത്രമല്ല ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ സൗന്ദര്യം കൂട്ടിത്തരാൻ തോന്നി. ഒരു കക്കയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ നോക്കിയിരിക്കാൻ തോന്നിപ്പോയി. ഇങ്ങനെ ആ ഒരു അതെ കക്കയല്ലായിരുന്നു, സോറി, ചിപ്പി ആയിരുന്നു കേട്ടോ. എനിക്ക് കക്ക ഇറച്ചി ഭയങ്കര ഇഷ്ടമാണ്, അത് അറിയാണ്ട് കണ്ടപ്പോൾ പെട്ടെന്ന് കക്കയുടെ ഒരു ഷേപ്പ് പോലെ തോന്നി, അല്ലെങ്കിൽ ചിപ്പിക്കകത്തുനിന്നാണ് കേട്ടോ മോള് വന്നത്. നമിത പ്രമോദ്, അതെ, അച്ഛൻ വരെ കരഞ്ഞു പോകുന്നതിന്റെ അത്രയും ഇൻട്രൊഡക്ഷൻ കേട്ടിട്ട് എന്റെ മകൾ ഇത്ര സുന്ദരിയായിരുന്നു. അത് അവർക്ക് അറിയാം, കാരണം ഏറ്റവും കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛന്റെ ഒരു ടെൻഷൻ, ഒരു അവരെ കല്യാണം കഴിപ്പിച്ച് വിടുന്നോടം വരെ അച്ഛന്റെ മോളാണ് കേട്ടോ. അമ്മയും അച്ഛനും ഒക്കെയാണ് എപ്പോഴും വരുന്നെങ്കിലും ഞാൻ നമിതേനെ കൂടുതൽ അടുത്തറിഞ്ഞത് ഇപ്പൊ ഈ അടുത്ത് പോയ ഇപ്പൊ ഞങ്ങൾ ദിലീപ് ഷോ 2017, അതിൻ്റെ അകത്ത് ഞാൻ കണ്ട നമിത എന്ന് പറയണത് ശരിക്കുമുള്ള പ്രായത്തിന്റെ ആ എന്ത് വയസ്സുണ്ടോ, ഇപ്പൊ ഒരു 19 വയസ്സേ ഉള്ളൂ, ആ പ്രായത്തിലുള്ള ഒരു കൊച്ചു കൊച്ചാണ്. പക്ഷെ നമ്മൾ പുറത്ത് ഇവിടെയൊക്കെ ചാനൽ ഷോയ്ക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ ഒരു നിൽക്കുന്ന, പക്ഷെ ശരിക്കും എന്താണെന്ന് ഒരു മാസം കൊണ്ട് എനിക്ക് മനസ്സിലായി.
ദിലീപന്റെ മോളുണ്ടായിരുന്നു മീനാക്ഷി, മീനാക്ഷി നാദൃഷികയുടെ പിള്ളേരുണ്ടായിരുന്നു, ഇവരായിരുന്നു ഗ്യാങ്. കാരണം ആ ഒരു സമപ്രായത്തിലുള്ള ആൾക്കാർക്ക് അങ്ങനെ പറ്റുള്ളല്ലോ. അങ്ങനെയൊന്നും പറയരുത് അല്ലേ. ശരിക്കും കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് അത് കണ്ടാൽ പെട്ടത് ഇങ്ങനെ തോന്നത്തില്ല നമ്മൾ അറിയപ്പെടുന്ന ഒരു ഹീറോ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നത്തില്ല. ഭയങ്കര സുന്ദരിയായിരിക്കും കേട്ടോ കാർ. എല്ലാ ഷോയിലും അങ്ങനെ ഏറ്റവും നല്ല കോസ്റ്റ്യൂമും ഏറ്റവും നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് വരുന്ന അത്രയും നല്ല ശ്രദ്ധിക്കുന്ന ഒരാളായിട്ട് അല്ലെ, മേക്കപ്പിന്റെയും കോസ്റ്റ്യൂമിന്റെയും കാര്യത്തിലൊക്കെ. ശരി, ഒന്നും ഒന്നും മൂന്നിലെ വിട്ട് വന്നതിനെ പറ്റി എന്ത് പറയും? ഇതുവരെ ഒന്നും പറഞ്ഞില്ല. വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഇതിനു മുമ്പും പല സർക്കംസ്റ്റൻസസ് വന്നിരുന്നു, പക്ഷെ ഇന്നാണ് കറക്റ്റ് ആയിട്ട് എല്ലാ സിറ്റുവേഷനും ഒത്തു വന്നത്. നമ്മളെല്ലാവരും വീട്ടിലെല്ലാവരും കാണാറുള്ള ഷോ തന്നെ. അല്ല, അന്ന് വന്നിരുന്നെങ്കിൽ എനിക്കും ഇത്രയും ഒരു ക്ലോസ് ആയിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഒരു മാസം കഴിഞ്ഞോട് കൂടി കൂടുതൽ അടുത്തറിയാൻ പറ്റും. നമ്മൾ അത്രയ്ക്ക് പരിചയം ഉണ്ടായിരുന്നില്ല. സ്റ്റേജ് ഷോസിന് എന്തെങ്കിലും പോകുമ്പോൾ അവാർഡ് നൈറ്റ്സിനും എല്ലാം കാണുന്നതായിരിക്കും. പക്ഷേ യു എസ് ട്രിപ്പിൽ ഒരു മാസം ഒരാളുടെ നല്ല സ്വഭാവം ചീത്തയും സ്വഭാവം ഞാനും പറയത്തില്ല. ഓക്കെ, ഇപ്പൊ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ റോൾ മോഡൽസ് എന്ന അല്ലെ, റോൾ മോഡലാണോ മോഡൽസ് ആണോ? മോഡൽസ്. അതിനെ പറ്റി പറഞ്ഞു. റാഫിക്കാണ് അതിന്റെ സംവിധായകൻ, ഫഹദ് ഫാസിലാണ് നായകൻ ഹീറോ, പിന്നെ വിനായകൻ ഷറഫ്, വിനയ് ഫോർട്ട്, രഞ്ജി പണിക്കർ, രഞ്ജി അങ്കിൾ, സീതാ മാം, ഇങ്ങനെ കുറെ പേരുള്ള ഒരു സ്റ്റോറിയാണ് അത്. കംപ്ലീറ്റ്ലി എന്താ പറയാ, ഒരു ആളുടെ പല ഫേസസ് ഉണ്ട് നമ്മുടെ ലൈഫിൽ. ഒരു കോളേജ് ടൈം, അത് കഴിഞ്ഞ് നമുക്ക് ഉണ്ടാവുന്ന ട്രാൻസ്ഫോർമേഷൻ, അങ്ങനെ പല ഫേസസ് കാണിക്കുന്ന ഒരു സിനിമയാണ്. ഒരു നല്ലൊരു എന്റർടൈനർ ആണ്. തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ എല്ലാവരും കാണും. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും ഫാൻസാണ് നമ്മളെല്ലാവരും. എനിക്കിപ്പോ ഫസ്റ്റ് വരുമ്പോഴേ ഞാൻ പാടിത്തരാൻ ആഗ്രഹിക്കുന്ന പാട്ട് എന്റെ പേഴ്സണലി എന്റെ ഫേവറേറ്റ് ആയിട്ടൊരു പാട്ടാണ്, ലാൽ ജോ സാറിന്റെ പടം ചാക്കോച്ചനായിട്ടുള്ള ഒരു സിനിമ. ഞാൻ എപ്പോഴും പാടിക്കൊണ്ട് നടക്കുന്നത്, എനിക്ക് അതിന്റെ അകത്തെ ആ ഒരു ഒരു നിങ്ങൾ മരത്തിന്റെ താഴെ അപ്പോഴും മഴ ഉണ്ടായിരുന്നോ? ചെറിയൊരു മഴ ചാറുന്നുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഒരു കോമഡി ഉണ്ട്. ഞാൻ എപ്പോ ലൊക്കേഷനിൽ പോയാലും മഴ പെയ്യും. അപ്പൊ ആ സമയത്ത് ഈ ഈ പാട്ടും കാര്യങ്ങളും അങ്ങനെ ആ സമയത്ത് ലാലു അങ്കിളൊക്കെ, ലാൽ ജോസ് ലാലു അങ്കിളൊക്കെ എന്നെ കളിയാക്കി വിളിക്കുമായിരുന്നു മയിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ കുറെ മയിൽ മയിൽ. അയ്യോ, ഞാനൊന്നും ഉദ്ദേശിച്ചില്ല. അതിന്റെ മയില് മഴയത്ത് മാത്രം വരുന്നതാണോ? ഏ, മയില് മഴയത്ത് മാത്രമാണോ ചെറുക് വിരിക്കുന്നത്? അപ്പൊ അങ്ങനെ കൊറേ കളിയാക്കിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി, അപ്പൊ ഇവിടെ വേണം മയിൽ ഒന്ന് ചിറക് വിരിക്കണം. ഞാൻ പാടുമ്പോ ആ സിനിമയിലെ ഓ വെറു കണ്ണുകൊണ്ടുള്ള ആ എക്സ്പ്രഷൻ വേറൊന്നും വേണ്ട. അവര് ലാൽ ജോസ് സാർ ആ മരത്തിന്റെ ചുവട്ടിൽ തന്നെ ഫുള്ള് പാട്ട് ഷൂട്ട് ചെയ്തു. അപ്പൊ അത്രയ്ക്കൊക്കെ എക്സ്പ്രഷൻ കൊടുക്കുമായിരുന്നു. പ്ലീസ് ഞങ്ങൾ കുറച്ച് എക്സ്പ്രഷൻ തരൂ. നമുക്ക് നോക്കാം കേട്ടോ, നമിത നമുക്ക് വേണ്ടി എന്താണ് ആ സിനിമയിൽ. കൂടാം കൂടാം കൂട്ടിമുട്ടിയ കണ്ണ ചൊല്ലണ കൂട്ടു നിന്റെ ചൂട് പണ്ടു തൊട്ടിന ചുണ്ടു തീടണ വണ്ടറിഞ്ഞ സ്വാദ് കൂട്ടിമുട്ടിയ കണ്ണ് ചൊല്ലണ കൂട്ടു നിന്റെ ചൂട് പണ്ടു തൊട്ടിന ചുണ്ട് തീടണ വണ്ടറിഞ്ഞ സ്വാദ് കുളിരിന്റെ ജ്വാലയിൽ കുതിരുന്ന രാവിതി പിനിലിന്റെ തോണി ചൊല്ലണ കൂട്ടു നിന്റെ ചൂട് പണ്ടു തൊട്ടിന ചുണ്ട് തേടണ വണ്ടറിഞ്ഞ സ്വാദ്. എന്റെ ഇവിടെ ലിപ്സ്റ്റിക്കല്ലോ. അപ്പൊ എന്താ പറയാ, നമിത കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം, അത് പ്രത്യേകിച്ച് നിവിൻ പോളിയുടെ കൂടെയാണ് ഫസ്റ്റ് നായിക കഥാപാത്രം. അതിനേക്കാൾ രസമായ കാര്യം പലർക്കും അറിയാമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, ഫസ്റ്റ് ഈ കുട്ടി ഒരു ഏഴാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുമ്പോ ഫസ്റ്റ് വരുന്ന സിനിമയിലല്ല, നമ്മുടെ വേളാങ്കണ്ണി മാതാവായിട്ടൊരു സീരിയലിൽ ഇങ്ങനെ ഒരു നിപ്പായിരുന്നു. അതെങ്ങനെയായിരുന്നു നിന്നത്? അങ്ങനെ മാതാവ് എങ്ങനെയായിരുന്നു? അയ്യോ, മാതാവ് ഇങ്ങനെ അല്ലല്ലോ, ഞാൻ മാതാവ് ഇങ്ങനെ, മാതാവ് വെറുതെ ഇങ്ങനെ നിക്കായിരുന്നു അല്ലെ സീരിയലില്? ഞാൻ കണ്ടിട്ടുണ്ട് ആ സീരിയലില്. അപ്പൊ ഇങ്ങനെ മാതാവ് എങ്ങനെയാ നിക്കുന്നത് കാണിച്ചേ? ഞാൻ വെറുതെ ഇങ്ങനെ നിന്നിട്ടേ ഉള്ളായിരുന്നു, ഞാനല്ലേ കുട്ടിയായിരുന്നില്ല. ആ കുട്ടിയായിട്ട് അത് മാതാവായിട്ട് അവർ തിരഞ്ഞെടുക്കണമെങ്കിൽ തന്നെ. അതിനുശേഷം ദേവിയായിട്ട് വേറെ സീരിയൽ, അതേതായിട്ടാ വന്ന ഏത് സീരിയലായിരുന്നു? അത് ദേവിയായിട്ടുള്ള
മാതാവിന്റെ സീരിയൽ തന്നെ. മാതാവായിട്ടും ദേവിയായിട്ടും വന്ന് പിന്നെ അങ്ങോട്ടായിരുന്നു ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്. എപ്പോഴാ ഫസ്റ്റ് സിനിമയിലോട്ട്? ഫസ്റ്റ് സിനിമ വന്നത് 9th പഠിക്കുമ്പോഴായിരുന്നു. രാജശങ്കർ വീട്ടിൽ വന്നു ആ സമയത്ത്, രാജേഷ് പിള്ള. അപ്പൊ ഞാൻ സ്കൂളിൽ പോകാനുള്ള തിരക്കിലായിരുന്നു ആ സമയത്ത്. ഇങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റോറി നറേറ്റ് ചെയ്യായിരുന്നു. അപ്പൊ അതൊരു നല്ല ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളാണ്. ആ ഫിലിം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, കുറച്ചുണ്ടായിരുന്നുള്ളൂ ആ സിനിമയിൽ. അപ്പൊ ചെയ്യാന്ന് പറഞ്ഞു. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പഠിത്തത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ വീണ്ടും ഞെട്ടാൻ പോവുകയാണ്. സാധാരണ സിനിമയിൽ അഭിനയിക്കുന്നവർ അല്ലെങ്കിൽ പ്രൊഫഷണൽ ആരെങ്കിലും ആയിക്കോട്ടെ, പഠിത്തവും പാട്ടും അല്ലെങ്കിൽ പഠിത്തവും വേറെ സ്പോർട്സ് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉള്ള ആൾക്കാർക്ക്, ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്ന ആൾക്കാർക്ക് എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ കുറച്ച് പാടാ. പക്ഷെ ഈ കുട്ടി നമ്മളെ ഞെട്ടിച്ചത്, എന്നെ വീണ്ടും ഞെട്ടിച്ചത്, നേരത്തെ മാതാവായിട്ടും ദേവിയായിട്ടും ഞെട്ടിച്ചു. അതിനുശേഷം ഞാൻ വീണ്ടും ഞെട്ടിപ്പോ ഒരു ദിവസം പതിവില്ലാണ്ട് ഞാൻ പത്രം എടുത്ത് നോക്കിയപ്പോൾ നമിതയുടെ ഫോട്ടോ ഞാൻ വീണ്ടും ഒന്നും കൂടെ നോക്കി, എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി. കാരണം പത്രത്തിൽ നമുക്ക് വരുമ്പോൾ പേടിയാണല്ലോ. നോക്കുമ്പോൾ ഈ കുട്ടിക്കായിരുന്നു ആ സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്ക്. എത്രയോ A+, 6 A+ ആണ് സാധാരണ ഏറ്റവും കൂടുതൽ. ഈ കുട്ടിക്ക് 13 A+. എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു എനിക്ക് മനസ്സിലായില്ല വായിച്ചിട്ട്. അല്ല, മൊത്തത്തിൽ എത്ര A+ കിട്ടി? ഇനി ഞങ്ങൾക്ക് വേറെ കാര്യം അറിയേണ്ടത്, കാരണം നമിത പ്രമോദ് ഏത് വേഷത്തിലും സുന്ദരിയ, ഒരു നാടൻ സൗന്ദര്യത്തിൽ വന്നു കഴിഞ്ഞാൽ ആ മുടി എന്ത്, ഇത് ആര് കടിച്ചു വരച്ച്? ആ മുടി കട്ട് ചെയ്തതായിരുന്നു. അത് റോൾ മോഡൽസ് എന്ന് പറഞ്ഞ ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ ഫിലിം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചേഞ്ച് വേണം. അപ്പൊ എനിക്കും തോന്നി എന്തെങ്കിലും ഒരു ഡിഫറൻസ് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് കട്ട് ചെയ്തായിരുന്നു. കാരണം ഞങ്ങൾ വിചാരിച്ചു ഇതിനെക്കാട്ടി ഷോർട്ട് ആയിരുന്നു. പല ആരാധകരും ഇത് സമാധാനിച്ചിരുന്നത് ചിലപ്പോ ഹെയർ സ്റ്റൈലിന്റെ ഫാഷന്റെ ഭാഗമായിട്ട് മടക്കി വെച്ചതായിരിക്കും. അപ്പൊ കട്ട് ചെയ്തത് തന്നെയാണ് എനിക്കറിയായിരുന്നു. എന്നാലും പക്ഷേ അത് ഇട്ടാലും ചിലവർക്ക് ഒരു ഭംഗി തന്നെ, ഒരു ഭംഗി തന്നെയാണ്. ഇനി ഈ മുടി മുറിച്ചതിൽ ചില ആൾക്കാർക്ക് വിഷമമുണ്ട്, കാരണം ഇവിടെ കുറച്ച് ഫാൻസ് വന്നിട്ടുണ്ട്. കാരണം അവര് വന്നപ്പോ തന്നെ നമിത പ്രമോദിന്റെ പ്രഥമൻ എന്നൊക്കെ വരുന്നത്, പ്രമോദിനെ ക്ഷമിക്കണം, നമിത പ്രമോദിന്റെ മുടിയെ തൊടാമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്. മുടി പിടിച്ച് വലിച്ചോട്ടെ, മുടിയിൽ ഉമ്മ വെച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചു കുറച്ചുപേര് വന്നു. എന്തൊക്കെ മുടിയിൽ ഉമ്മ വെച്ചോട്ടെ? ഞാൻ പറഞ്ഞു ആ കൊച്ചു കുളിക്കാറില്ല, മണമുണ്ട് മുടിയിൽ. ശരി, എന്തായാലും ആരാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. നമിതയുടെ ഒരു പറ്റം ഫാൻസ്. മഴ നില കുളിരുമാ വേനൽ തൂവൽ വീശും, മൊഴിയിലും മധുരമായി മൗനം കഥ പറയും, പൂങ്കാ വരാതെ കാറ്റിൻ കുളിരറിയും, ഏതോ സുഖമീ നെഞ്ചിൽ നിറയും. മഴ നില കുളിരുമായി സ്വപ്നം കണ്ണിൽ തങ്ങും പകലുകളിൽ, കണ്ണടച്ചാലും ഉള്ളിൽ ആരോ രാഗം പാടും ഇരവുകളിൽ, മലരുകൾ പൂക്കാതെ മലരിലും മാറ്റോടെ ഹൃദയമറിയും പുതിയ മൃദുലകൾ. എനിക്ക് ഒരു സമ്മാനവും തന്നില്ല, മൈൻഡും ചെയ്തില്ല. നിങ്ങൾ പക്ഷേ എക്സ്പെക്ട് ചെയ്തില്ലല്ലോ ഇങ്ങനെ ഒരു ഗിഫ്റ്റിനെ പറ്റി എന്ത് തോന്നുന്നു? അയ്യോ, ഇപ്പോഴും ഞാൻ ഒരാള് വന്നു അത് ഓക്കെ ഇത് തന്നു, അപ്പുറത്തുനിന്ന് വരുന്നു, രണ്ടുപേരും രണ്ട് കൈയും തരുന്നു, അത് കഴിഞ്ഞിട്ട് വേറൊരാൾ വന്നിട്ട് വണ്ണ അഭിനയൊക്കെ എന്റെ കിളി പറഞ്ഞു പോയി. അത് മാത്രല്ല, എന്തൊരു സ്റ്റെപ്പായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ പെൺകുട്ടികളുടെ അനുവാദം കൂടെ ഇത്തരത്തിലുള്ള സ്റ്റെപ്പ് പ്രയോഗിക്കാൻ പാടില്ല കേട്ടോ മോനെ. ഞാൻ വിചാരിച്ചത് നിനക്ക് ഭയങ്കര നാണമാന്ന്. നമിതയ്ക്ക് ആദ്യം പുറകോട്ടൊക്കെ ഇങ്ങനെ വീഴാൻ തുടങ്ങുന്നു. പക്ഷെ എല്ലാരും നിങ്ങൾക്ക് ഒരു മൈക്ക് എടുത്തുതരാം ഈ ഒരു നിമിഷത്തെ പറ്റി. അവർക്ക് ഭയങ്കര സന്തോഷം, കാരണം അവർക്ക് ഇതുപോലെ അവർ ഇഷ്ടപ്പെടുന്ന ഒരു നായികനെ കാണാനും ഒന്ന് തൊടാനും സ്പർശിക്കാനും ഒന്ന് മേത്ത് പിടിക്കാനും ഒക്കെ ഭയങ്കര. വേണമെങ്കിൽ പെട്ടെന്ന് ഒരു ചോദ്യം പെട്ടെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ ഞാൻ ഇവിടെ നിങ്ങൾക്കൊക്കെ താങ്ക് യു കേട്ടോ. ഞാൻ ഒട്ടും ഈ സർപ്രൈസ് എക്സ്പെക്ട് ചെയ്തിരുന്നില്ല.
താങ്ക് യു സോ മച്ച്. ഒരു ചെറിയ പരിപോണ്ട് എന്ത് എന്തെങ്കിലും ഒരു മുട്ടായെങ്കിലും എനിക്ക് മേടിച്ചു, സ്റ്റെപ്പല്ല ഒരു മുട്ടായെങ്കിലും കൊണ്ടുതരായിരുന്നു. പക്ഷെ ഇവര് ഞാൻ എടുത്തോണ്ട് പോകും, നമുക്കല്ലേ എനിക്ക്. പക്ഷെ ഇവരിത്രയും ദൂരത്തുനിന്ന് നമിതയ്ക്ക് വേണ്ടി വന്നു. എന്തിന്, ഞാനിപ്പോ ഈ പ്രോഗ്രാമിന് പോയപ്പോഴത്തേക്കും ഒരു ഷോ ഏതോ ഒരു സ്ഥലത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ ഞങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിൽ ഭയങ്കര അടി, എനിക്ക് നമിതയെ കാണണം, നമിതയെ തുറന്നു വിടൂ. അപ്പൊ ഞങ്ങൾ എല്ലാരും പേടിച്ചു, എനിക്ക് നമിതയെ കണ്ടാ മതി. അപ്പൊ ഞങ്ങൾ ചെന്താ, എനിക്ക് ഉല്ലാസ ഗായിക എന്നുള്ള പാട്ട് എനിക്ക് അത്ര എന്റെ ഫേവറേറ്റാ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞു, അത്രയും സിനിമകൾ ഉണ്ടായിട്ട് പുള്ളിക്ക് ഈ ഒരു പാട്ടും ഇതിലെ ഡാൻസുമാണ് നമിതയുടെ ഏറ്റവും ഫേവറേറ്റ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒരു അടിപൊളി പാട്ടിടാം നമുക്ക്, ഉല്ലാസ ഗായിക. നിങ്ങൾക്ക് അമർ അക്ബർ അന്തോണിയിലെ പാട്ടല്ലേ ആ സിനിമയിലെ കൂടുതൽ ഇഷ്ടം, അത് പാടിയിട്ട് തകർപ്പൻ ഒരു പെർഫോമൻസ് ആണ് നമുക്കിവിടെ വേണ്ടത്. റൊമാൻസ് ഒക്കെ വിട്ട് ഇതിപ്പോ അടിച്ചുപൊളി കേട്ടോ. മഞ്ഞാടും മാമലത്താഴത്ത് നീയൊന്നു പാടടി പൂങ്കുയിലേ, കിട്ടുന്ന അവസരമാണ് നല്ല പൊളിച്ചടിക്കുക കേട്ടോ. പൊന്മാനെ പൂന്തേനെ നീ മിന്നി തെന്നും മീനെ, കണ്ണാലെ പെണ്ണാലെ ഞാൻ സ്വപ്നം കണ്ടേ നിന്നെ. ഒരു വട്ടം മേയിൽ തൊട്ടോട്ടെ, ഒരു കുട്ടം കാതിൽ തന്നോട്ടെ, മഴവില്ലിൽ ചന്തം ചേരും ചിരി കണ്ടാൽ ആരും വീഴും, ചിങ്കാര പൊന്നും തീടമ്പേ വിടർന്ന ഒരു വട്ടം മീയിൽ തൊട്ടോട്ടെ, ഒരു കാര്യം കാതിൽ ചൊന്നോട്ടെ, മഴവില്ലിൽ ചന്തം ചേരും ചിരി കണ്ടാൽ ആരും വീഴും, ചിങ്കാര പൊന്നും തീട്ടമ്പേ വിടർന്ന കോഴികള് കോഴിക്കുഞ്ഞൊക്കെ ചിരിക്കില്ല, അതേപോലത്തെ ചിരിയാണ് ചിക്കിങ്ങിന് വേണ്ടത്. കറക്റ്റ് അവര് തന്നെ അല്ലേ. നമിത, നമുക്ക് നമ്മള് ചിപ്പിൽ നിന്ന് നമിതയെ കൊണ്ടുന്നു, പിന്നെ ഫാൻസ് കക്കയല്ല ചിപ്പിൽ നിന്ന് കൊണ്ടുന്നു, കൂട്ടിമുട്ടിയ പാട്ട് പാടുന്നു, ഫാൻസ് വന്നു, സമ്മാനം തന്നു, പിന്നെ നമുക്ക് വീണ്ടും സിനിമാ വിശേഷങ്ങളോട് പോവുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ അറിഞ്ഞത് ഇപ്പൊ ദിലീപേട്ടന്റെ കൂടെ കമാര സംഭവം, പിന്നെ ഏതാ ഡിങ്കൻ രണ്ട് സിനിമകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു, അതിന്റെ കൂടുതൽ തമിഴ് തെലുങ്കും ഒക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര പടം തമിഴ് തെലുങ്ക് വെച്ചത്? അന്യഭാഷ അല്ല, തെലുങ്കായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഒരു 1 ഇയർ ഇവിടെ ഒന്നും ചെയ്തില്ല, ആ സമയത്ത് രണ്ട് തെലുങ്കും പ്രോജക്ട്സ് ചെയ്തായിരുന്നു. പിന്നെ ഡാൻസ് കളിക്കുമ്പോ ഒരു പ്രത്യേക ഭംഗിയാണ്, അതിപ്പോ ചന്ദ്രേട്ടൻ എവിടെയല്ലേ മറ്റേ വസന്ത മല്ലിക ആ ടൈപ്പ് ആണെങ്കിലും, ഇനി നമ്മളൊരു ഫാസ്റ്റ് ആയിട്ട് ഒരു പാട്ട് കൊടുത്താലും വെസ്റ്റേൺ പട്ടായ്പ് കൊടുത്താലും നമിതയുടെ കയ്യിൽ അത് ഭാഗത്തിന് പ്രത്യേകിച്ച് നല്ലൊരു ഗ്രേസ് ഉണ്ട്. പിന്നെ നമിതയെ പറ്റി നമ്മൾ കേട്ടേക്കുന്നത് പഴയ ഒരു നടിയുടെ ഛായ എല്ലാവരും പറയും. ശരിയാ, അത് മുടിയൊക്കെ കൂടുതൽ ഉണ്ടായിട്ട് അങ്ങനെ ഒരു വേഷത്തിൽ വരുമ്പോഴാണ് കൂടുതൽ നമുക്ക് തോന്നുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, നമിത തന്നെ പറയാം. സുമലത തോന്നുന്നുണ്ട്, അങ്ങനെ ഇപ്പോഴും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ മേഘം പൂത്തുടങ്ങി പാട്ടൊക്കെ കാണുമ്പോൾ ഞാൻ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും എനിക്ക് ശരിയാന്ന് തോന്നുന്നു. അങ്ങനെ ഒത്തിരി പേര് പറയല്ലേ, ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒന്നും ഫസ്റ്റ് മൂവി, ഹീറോയിൻ ആയിട്ടുള്ള ഫസ്റ്റ് മൂവി പുതിയ തീരങ്ങൾ ചെയ്യുന്ന സമയത്തായിരുന്നു നെടുമുടി വേണുവെങ്കിൽ ഈ കാര്യം പറഞ്ഞത്. ആദ്യമായിട്ട് സ്റ്റിൽസ് ഔട്ട് ആകുമ്പോൾ ലൈക്ക് ഫേസ്ബുക്കിൽ എന്തോ അപ്ലോഡ് ചെയ്ത സമയത്ത് കുറെ പേര് ഇങ്ങനെ റിവ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം അതേപോലെ എല്ലാ നായകന്മാരുടെ കൂടെ അഭിനയിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ചാക്കോ ബോബൻ, നിങ്ങളുടെ ഒരു കെമിസ്ട്രി ഭയങ്കര എനിക്ക് ഇഷ്ടമായിരുന്നു. ധ്യാൻ ശ്രീനിവാസൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഫഹദ് ഫാസിൽ ഇപ്പൊ വരാൻ പോകുന്നു. പിന്നെ ആരൊക്കെയാ നായക? പൃഥ്വിരാജ്, ദുൽഖർ, ഒട്ടുമിക്ക യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒരു പക്ഷെ എല്ലാവരും കൊതിക്കുന്ന എല്ലാവരുടെയും കൂടെ, നിവിൻ പോളി അടക്കം എല്ലാവരുടെ കൂടെ അഭിനയിച്ചു. നമിതയുടെ പേഴ്സണൽ ഫേവറേറ്റ്? പേഴ്സണൽ ഫേവറേറ്റ് അങ്ങനെയല്ല, എന്നാലും ഒരു ഇത്രയും പേരോട് അഭിനയിച്ചു കഴിഞ്ഞപ്പോ കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തത്. ചിലവരുടെ കൂടെ അഭിനയിക്കുമ്പോ ഒരു പക്ഷെ ഏറ്റവും കൂടുതൽ ദിലീപേട്ടന്റെ കൂടെ അഭിനയിച്ചത്. ഇവരെല്ലാവരും തന്നെ എന്താ പറയുക, നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അല്ലാതെ ഓഫ് സ്ക്രീൻ ആണെങ്കിലും നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് കീപ്പ് അപ്പ് ചെയ്യുന്നവരാണ്. നമ്മുടെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ വേറൊരു ശബ്ദം ആശ്രയിക്കേണ്ട കാര്യമില്ല, കാരണം നല്ല സ്വീറ്റ് ശബ്ദമാണ്. സ്വീറ്റാ എനിക്ക്, ഇനി ഇതെന്താ? അതുപോലെ തന്നെ ആദ്യം തൊട്ടേ ഡബ്ബിങ്ങില് പ്രശ്നമൊന്നും വന്നിട്ടില്ല അല്ലെ? ഡബ് ചെയ്തത് എന്റെ ഫസ്റ്റ് മൂവിയും സെക്കൻഡ് മൂവിയും ഡബ് ചെയ്തത് റിയ എന്ന് പറഞ്ഞിട്ടുള്ള
അങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് ഒരു കൊച്ചു ഗെയിമും കൂടെ നമുക്ക് പോവാം. നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ, ഒരു ഫണ്ണി ഷോ ആണ് നമ്മുടെ. ജനറൽ നോളജ് അല്ലേ, ഇത് ഗെയിമാ, ഇത് ആക്ടിവിറ്റീസ് ആണ്. ആക്ടിവിറ്റീസ് പിന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഓക്കെ, ഒരു ഗെയിമിലോട്ട് പോവാ. ഓക്കെ, ആഹാ, നല്ല ബലൂൺ വന്നിട്ടുണ്ട്. ഇനി ഇതെന്താ ഗെയിം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഈ ഗെയിമിൽ എനിക്ക് മത്സരിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല, കാരണം നമ്മ ഇത് ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കായി പോയി നമ്മള് തകർക്കും. പക്ഷെ എനിക്ക് ബലൂൺ വെച്ചിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാനൊക്കെ എളുപ്പം, പക്ഷെ ഈ ഗെയിം എന്താന്ന് വെച്ചാൽ ആദ്യം ഞങ്ങൾ സൂചിയാണ് കൊണ്ടുവന്നത്, പക്ഷെ പിന്നെ അതൊരു അപകടമാണെന്ന് മനസ്സിലായി. കൈ വെച്ചിട്ട് ഏറ്റവും പെട്ടത് 30 സെക്കൻഡില് ആരാണ് കൈ നിറ നഖമാണ്, എന്റെ കയ്യിലൊന്നുമില്ല, അത് ഞെക്കി പൊട്ടിച്ചാൽ മതി, നഖം വേണമെന്നില്ല. മത്സരിക്കാൻ റെഡിയാണ്, അവിടെ പോയി നിന്നോ, അവിടെ പോയി നിന്നോ, എനിക്കും റെഡിയാണ്. ഞാൻ മാക്സിമം നോക്കി, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ, നമ്മൾ അവർക്ക് ഒരു കുത്തു കൊടുത്താൽ മതി എന്ന്. വിന്നർ ഈസ് നമിത. ഈ ഒരു സന്തോഷത്തില് ഞാൻ നമിതയിൽ കണ്ട, ഞാൻ അത്ഭുതപ്പെട്ടു പോയ, ഞാൻ നമിതയുടെ ഫാൻ ആയിപ്പോയി ഒരു പെർഫോമൻസ് എനിക്ക് കാണണം. കാരണം ഇതൊരു പക്ഷെ ഒരു സിനിമയിലും ഇത് കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഈ ഒരു ഇത് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. മൈക്കിൾ ജാക്സന്റെ ഒരു ചെറിയ പെർഫോമൻസ് സന്തോഷത്തില്. എല്ലാ പെൺകുട്ടികൾക്ക് അങ്ങനെ ആ ഒരു സ്റ്റെപ്പും മാനറിസം ഒക്കെ പെട്ടെന്ന് പഠിക്കാൻ ബുദ്ധിമുട്ട്, അതാണ് ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെടുന്നു. താങ്ക് യു, ഞാൻ ചോദിച്ചപ്പോൾ ചെയ്ത് കാണിച്ചു. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജൂലേഴ്സ് 1-1-3 പവർഡ് ബൈ ചിക്കിംഗ്, ബാക്കി ഭാഗം ശേഷം കാഴ്ചയിൽ അവിടെ. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജൂലേഴ്സ് 1-1-3 പവർഡ് ബൈ ചിക്കിംഗ്, നമ്മുടെ സ്വന്തം നമിത പ്രമോദ് നമ്മോടൊപ്പം. എങ്ങനെ എന്റെ ചിരി കാണിച്ചായിരുന്നോ? നമിതയുടെ ചിരി അങ്ങനെ ആയിരിക്കുന്നു. നമിത, ഇപ്പം ഇപ്പൊ പോയ ട്രിപ്പിനെ പറ്റി പറയാനാണെങ്കിൽ, ദിലീപ് 2017 US എന്ന് പറയാനാണ് നമിതയെ സംബന്ധിച്ച് ഒരു ഒരു പ്രത്യേകത ഉണ്ട്, കാരണം നമിത ആദ്യമായിട്ട് സിനിമ അല്ലാണ്ട് ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് ഈ ട്രിപ്പിലാണ്. ഞാൻ ഇതുവരെ സ്റ്റേജിൽ, കാരണം ഇവിടെ ഒരുപാട് പേര് അവാർഡ് നൈറ്റിലും അവിടെ ഇവിടെയും അല്ലെങ്കിൽ സ്റ്റേജ് ഷോസിനും മെഗാ ഷോയ്ക്കും ഒക്കെ വിളിച്ചാലും നമിത എന്താ പോവാത്തതിന് കാരണം എന്താ? ഇഷ്ടമല്ലാത്തല്ല, എനിക്ക് ഭയങ്കര ടെൻഷനാ സ്റ്റേജ് എന്ന് പറയുന്നത്. സ്റ്റേജ് ഫിയർ പണ്ടേ ഉണ്ട്. ഇപ്പൊ നമ്മളൊരു അവാർഡിന് പോയാൽ പോലും നമ്മളുടെ അടുത്ത് എന്തെങ്കിലും രണ്ട് വാക്ക് പറയാൻ പറയുമ്പോ ഞാൻ കംപ്ലീറ്റ് ഇങ്ങനെ ഷിവറിംഗ് ആണ്. സ്റ്റേജ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഈ ട്രിപ്പോടുകൂടി മാറിയോ? കാരണം 16 ഷോ നമ്മൾ ചെയ്തപ്പോ 16 ഷോ ഉണ്ടായി. റിമി ചേച്ചി ഒക്കെ പറയാറില്ലേ, അടുത്ത പ്രോഗ്രാം എന്താന്ന് ചോദിച്ചാ, അടുത്ത എന്താ, ആണോ ഡാൻസ് ആണോ, എന്റെ ഡാൻസ് ആണോ? ആ കാരണം ആ പരിപാടിയായിട്ട് യാതൊരു ബന്ധം ഇല്ലാത്ത ഒരാളെ പോലും ആദ്യത്തെ ഡാൻസ് കഴിഞ്ഞ് പിന്നെ നമ്മളാരെങ്കിലും ഓർമ്മിപ്പിക്കണം ഇത് ഇപ്പൊ അടുത്ത പെർഫോമൻസ് ആണ്, ആണോ, ശരി, അതുവരെ വേറെ പിള്ളേരുടെ കൂടെ പോയിരുന്നു കളിക്കാൻ പോകും. ശരി, ഇനി ഫാമിലിയെ പറ്റി നമ്മൾ ചോദിച്ചില്ല. അച്ഛൻ അമ്മ പ്രമോദേട്ടൻ വന്നിട്ടുണ്ട്. അമ്മ ഇന്ദു. ഇന്ദു ഒറ്റ മോളായിരിക്കില്ല, അനിയത്തി ഉണ്ട്, അക്കിത്ത, ഞങ്ങള് പാറു എന്നാണ് വിളിക്കുന്നത്. പാറു, ആ പാറു എന്ത് ചെയ്യുന്നു? 10th പഠിക്കുന്നു, രാജഗിരി. നമിത ഇപ്പൊ പഠിക്കുന്നുണ്ട്, അത് A+ കിട്ടിയോടുകൂടി നിർത്തിയോ? ഇല്ല, ഞാൻ കറസ്പോണ്ടൻസ് ചെയ്യുന്നുണ്ട്, ഡിഗ്രി. ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ട്, ഒപ്പം സിനിമയുടെ കൂടുതൽ തന്നെ. അതായത് കറസ്പോണ്ടൻസ് പറഞ്ഞാൽ വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി. ആ വീട്ടിലിരുന്ന് എക്സാംസ് ആനുവലി പോയിട്ട് എക്സാം സെന്ററിൽ പോയിട്ട് എഴുതിയാൽ മതി. അതും എഴുതണമെന്നില്ലല്ലോ, വീട്ടിലിരുന്ന പോരെ. പിന്നെ എന്താ പറയാ, ഇനി നമുക്ക് നമിതയുടെ ഒരു പാട്ട് കേൾക്കാം. പാട്ടോ? എന്റെയോ? നമ്മൾ US ലൊരു കാര്യം ഓർമ്മയുണ്ട്. എന്താണ്? ഞങ്ങൾ രണ്ടുപേരും ഗ്രീൻ റൂമിൽ നിൽക്കുവാണ്. അപ്പൊ റിമി ചേച്ചി അവിടെ ഫുൾ ടൈം പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഞാനോ റിമി ചേച്ചി ഞെട്ടിയത് ഓർമ്മയുണ്ട് എന്റെ പാട്ട് കേട്ടിട്ട്. അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്, കാരണം ഞാനൊരു പാട്ട് പാടായിരുന്നു അകലെ അകലെ നീലാകാശ, ഒരു പഴയ പാട്ട് പാടാം ഞാൻ എന്നെ ആദർശിക്കാൻ കൂടെ. അപ്പൊ ഒരു ഒരു പിന്നെന്താ ഞാൻ ചോദിച്ചോ, അങ്ങനെ ഗ്രീൻ റൂമിൽ ഇരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, മേക്കപ്പ് ചെയ്ത് ഇങ്ങനെ കണ്ണാടി നോക്കി റെഡി ചെയ്തിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാരും ഞെട്ടി, കാവ്യ അടക്കം എല്ലാരും ഞെട്ടി. കാരണം എവിടുന്നും ഒരു അശരീരി പോലത്തെ ഒരു സൗണ്ട്. അപ്പൊ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നില്ല, നമിത പാടുമായിരുന്നു. അത് ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേര്, അത് ഞാൻ അറിയാണ്ട് പാടിയതാട്ടോ, വളരെ സിൻസിയർ. ആ ട്രിപ്പില് ഒരക്ഷരം പാടുവോ പാട്ട്, നമ്മൾ വിചാരിച്ചു നല്ല ശബ്ദമല്ലേ. അപ്പൊ റിമി ചേച്ചിയൊക്കെ ആദ്യം ചോദിച്ചു പാടുവോ, പാടാറുണ്ട്, പാടുന്ന കണ്ണി എന്നൊക്കെ പറഞ്ഞു. ഈ പാട്ട് കേട്ടതിന് ശേഷം ഞാൻ ആ പാട്ട് പാടി, ആ ഒരു ഗുണമുണ്ട്, ഇനി ഒരു ഇന്റർവ്യൂലും എന്റെ അടുത്ത് പാടാൻ പറയൂല. പ്ലീസ് അതൊരു വരി. അതെങ്ങനെയായിരുന്നു അറിയോ, റിമി ചേച്ചി അവിടെ ഇരിക്കണം വിത്ത് എക്സ്പ്രഷൻ. ഞങ്ങൾ എല്ലാരും ഇരിക്കണേ. അകലെ അകലെ നീല, കാവ്യക്കൊക്കെ അടുത്ത പെർഫോമൻസ് ചെയ്യാൻ പറ്റാണ്ടായി. പിന്നെ രണ്ടായിട്ടും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വിളിച്ചത് ആന്നല്ല കേട്ടോ. ദൈവം ഓരോരുത്തർക്ക് ഓരോന്ന് കൊടുത്തു. എന്ത് ഭംഗിയായിട്ട് ഡാൻസ് ചെയ്യുന്നു, എന്തെല്ലാം അഭി. വാവ്, ഇത് എന്തൊക്കെയാ. നമിത വന്നിട്ട് മൊത്തം ക്യൂട്ടായിട്ടുള്ള കുറെ ക്യൂട്ടികൾ, ഒരു ലെറ്റർ നോക്കട്ടെ, എന്താ നോക്കട്ടെ, എന്ത് രസമായിട്ട് ഇത് ഇങ്ങനെയൊക്കെ കാണുമ്പോ നമുക്ക് ഈ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ്. എന്തോ ഒരു സംഭവം എനിക്ക് ലെറ്റർ ഹൃദയത്തിന്റെ ഷേപ്പിൽ കുറെ കാര്യങ്ങൾ വന്നിരിക്കുന്നു. ക്വസ്റ്റ്യൻസ് റെഡി ആണല്ലോ. നിങ്ങളുടെ കടങ്കഥയൊക്കെയാണോ? കടങ്കഥ ഉണ്ടാവും, ചിലപ്പോ സീരിയസ് ആയിരിക്കും, ചിലപ്പോ ജനറൽ നോളജ് എല്ലാം ഉണ്ടാവും. പക്ഷെ ഈ ക്വസ്റ്റ്യൻസിന് ഏറ്റവും രസകരമായിട്ട് ഉത്തരം നൽകേണ്ടത് നമിതയുടെ ഉത്തരവാദിത്വമാണ് കേട്ടോ. രസമാക്കി ഉത്തരം പറയണം. ശരി, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഈ ലോകത്ത് നമിത പ്രമോദ് മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എങ്കിൽ നമിത ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും? ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഇല്ലെങ്കിലും ആദ്യം ബാത്റൂമിൽ പോകും. ബാത്റൂമിൽ പല്ല് തേക്കും, ബാക്കി. പക്ഷെ ആരുമില്ലാന്ന് വിചാരിച്ചു, ഈ ലോകത്ത് നമിത മാത്രമേ ഉള്ളൂ. വാഷ്റൂമിൽ പോയതിനു ശേഷം 24 മണിക്കൂർ വാഷ്റൂം അല്ലല്ലോ. വാഷ്റൂമിൽ പോയതിനു ശേഷം എന്താ, എന്ത്? ആരുമില്ല ഈ ലോകത്ത്, ആരുമില്ല. വേണം ടി വി ഒക്കെ കാണാം, ടി വി ഒക്കെ ഉണ്ട്, ഫുൾ ചില്ലിങ് ആയിരിക്കും. എന്ന് പറയുമ്പോ എന്താ പറയാ, നമ്മൾ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ. കാണാനില്ല, ചിന്തിച്ചു നോക്കിയേ, നമ്മൾ ആരെങ്കിലും കാണിക്കാനല്ലേ എന്തെങ്കിലുമൊക്കെ ഒരുങ്ങുന്നത്. നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണോ ചോദിക്കുന്നത്? അപ്പൊ എന്താ ആദ്യം ചെയ്യുന്നത് മാത്രം, വാഷ്റൂമിൽ പോകും. നമിത ഏറ്റവും വെറുക്കുന്നത് എന്ത്? വെറുക്കുന്നതാ, എനിക്ക് ഇവിടെ ഒന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയി വേറൊന്ന് പറയുക, അതെനിക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ്. ഇവിടെ പറയുന്നു മനസ്സിൽ പറയുന്നു ഉള്ളത് തന്നെ പറയണം, അല്ലാണ്ട് മാറി നിന്നിട്ട് പറയുന്നത് എനിക്ക് ഭയങ്കര. അങ്ങനെ ജീവിതത്തിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ചുമ്മാ ചുമ്മാ ഭയങ്കര സ്ട്രെയിറ്റ് ആണ് പറയാനുള്ളത്, കറക്റ്റ് നോക്കി. അങ്ങനെയാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. നമിതയ്ക്ക് പെട്ടെന്നൊരു ദിവസം ചിറകം മുളിച്ചെന്ന് കരുതുക. ആദ്യം പറന്നെത്താൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം, പാരീസ്. കണ്ടാൽ കൺട്രോള് പോകുന്ന എന്ത്? ചില്ലി ചിക്കൻ. അത്ര ഇഷ്ടമാണ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ഉച്ചയ്ക്കും നമ്മൾ യു എസിൽ ഷോയ്ക്ക് പോയ സമയത്ത്, ഷോയ്ക്ക് പോകുന്ന സമയത്ത് സാധാരണ മലയാളികളാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ് വിചാരിച്ച് നമ്മളെ കൂടുതൽ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇപ്പൊ ഒരു 50 പേരുണ്ട്, 40 പേർക്കും കഞ്ഞി കാര്യങ്ങൾ, ചോറ്, പുളിശ്ശേരി, ബീഫ് റോസ്റ്റ്. അയ്യോ, ബീഫ് റോസ്റ്റ് ഞാനൊന്നും പറഞ്ഞില്ലേ, ഇവിടെ അല്ലേ അമേരിക്കയിൽ, അമേരിക്ക ഇവിടെ നമ്മൾ ഇനി അത് കഴിക്കുകയില്ലല്ലോ. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോ നമിതയ്ക്കും അതാ എല്ലാവരുടെ ഇഷ്ടം വേറെ ആയിരിക്കുമല്ലോ, പക്ഷെ നമിതയ്ക്ക് ഇഷ്ടം അവിടുത്തെ ഫുഡും കാര്യങ്ങളും. ആ, ഞങ്ങള് പിള്ളേരെ സെറ്റും ഒരുമിച്ചേച്ചിക്ക് ചോറ്, തള്ളമാർക്കൊക്കെ കഞ്ഞി, ചോറും കാര്യങ്ങളും വേണം. പക്ഷെ എപ്പോഴും മാറ്റി മാറ്റി ഫുഡ് വേണം, ഒരേ ടേസ്റ്റ് തന്നെ. നമ്മള് ചില ചേട്ടന്മാരൊക്കെ പറയാറില്ലേ, എപ്പോഴും ഒരു കടയിൽ നിന്ന്, അതെന്താ, എന്താണ് ലിനു, ലിനു തന്നെ അറിയാതെ എന്തായിരുന്നത്, എപ്പോഴും ഒരു കടയിൽ നിന്ന് ചായ കുടിക്ക, ഒരു സ്ഥലത്ത് നിന്ന് ബിരിയാണി കഴിക്കുക, അതെന്തായിരുന്നത്. പിന്നെ ഫേവറേറ്റ് പ്ലേസ് ടു റിലാക്സ്. ഫേവറേറ്റ് പ്ലേസ് ടു റിലാക്സ് എനിക്കോ, ബാത്റൂം. ഞാൻ ഏറ്റവും കൂടുതൽ സ്വന്തമായിട്ട് റൂം ഉണ്ടല്ലോ വീട്ടിലല്ലേ, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പണിപെട്ട് പോയനെ. ഞാൻ ഏറ്റവും കൂടുതൽ ടൈം വീട്ടിൽ സ്പെൻഡ് ചെയ്യണത് ബാത്റൂമിലായിരുന്നു. എന്തെങ്കിലും വായിച്ചോണ്ടിരിക്കുകയോ, വായനയും എല്ലാം ബാത്റൂമിലാണ്.
എന്ന് പറയുമ്പോ കുളിക്കുന്നൊക്കെ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞ വർക്കില്ലാത്ത സമയത്ത് കുളിക്കാൻ പോകാറുള്ളു അല്ലേ? അയ്യേ, ഇത്ര സമയമുണ്ട് ലൊക്കേഷനിലൊക്കെ പോകണല്ലോ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ എത്ര കറക്റ്റ് നിൽക്കും. ഏറ്റവും വലിയ പേടി? ഏറ്റവും വലിയ പേടിയോ? ചെലന്തി ഭയങ്കര പേടിയാണ്. ചെലന്തിയാ? അതെ. ചെലങ്കയോ? ചിലന്തി. ചിലന്തി. എട്ടുകാലി. എട്ടുകാലിക്ക് ഇപ്പൊ വളരെ കുറഞ്ഞു വന്നിരിക്കുന്ന കാലഘട്ടത്തിൽ അത്രയ്ക്ക് കാണാറുണ്ടോ? ഉണ്ട്. കൊച്ചിലോട്ടുള്ള പേടിയാണ്, ഭയങ്കര ഫോബിയ പോലെയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ വാഷ്റൂം ഉപയോഗിക്കൂല, എനിക്ക് അങ്ങനെ അതിനാണോ കുളിരും. ഓരോരുത്തർക്കും ഓരോ അട്ട എന്നൊക്കെ പറഞ്ഞോലെ. അത്രയും പ്രശ്നം, പാമ്പിനെ പോലും പേടിയില്ല, പക്ഷേ ഈ എട്ടുകാലിനെ ഭയങ്കര പേടിയാണ്. ഏറ്റവും കൂടുതൽ അങ്ങനെ പേടിച്ചേക്കുന്ന എവിടെ വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ? ആ, ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ വാഷ്റൂമിൽ പോയ സമയത്ത് എല്ലാം വാഷ്റൂമിലെ പരിപാടികള്, ഞാൻ വാഷ്റൂമിൽ പോയ സമയത്ത് എവിടെയോ ഏതോ ഒരു സ്ഥലത്ത് പോയപ്പോ ആ ക്ലോസറ്റിന്റെ ക്യാപ് ഒപ്പിക്കുമ്പോ അതിന്റെ ഉള്ളില് എട്ടുകാലി. അന്നോട്ട് പിന്നെ ഞാൻ ക്ലോസറ്റിൽ ഇരുന്നിട്ടില്ല. എന്തിനോടാണ് ജീവിതത്തിൽ പ്രണയം തോന്നിയിട്ടുള്ളത്? മനസ്സോർക്കും പ്ലീസ്. മഴ, മഴ എന്ന് പറയുന്നത്, മഴ, പൂവ്, പൂന്തോട്ടം, ഇതൊക്കെ ഞങ്ങൾ ഉറ കേട്ടിട്ടുള്ള. പിന്നെന്തിനോടാ? മനുഷ്യരുടെ പേര് പറ. മനുഷ്യന്റെ പേര് പറയാ. മഴ. മഴ സത്യായിട്ട് വിശ്വസിക്കൂ. ഞാൻ ചുമ്മാ ചുമ്മായിക്കട്ടെ. വീണ്ടും മറ്റേ ആദ്യം ഞാൻ ചോദിച്ചിരുന്നു. എന്നാലും കൂടെ ചിലപ്പോ ചില സിനിമകളൊക്കെ അഭിനയിക്കുമ്പോഴൊക്കെ ഒരു ഒരു കെമിസ്ട്രി തോന്നൂല ചിലരുമായിട്ട്. അങ്ങനെ കെമിസ്ട്രി തോന്നലൊന്നുമില്ല നമുക്ക്. ഇപ്പൊ ആ ഒരു ക്യാരക്ടറിന്റെ സമയത്തുള്ള ഇത് മാത്രമേ ഉള്ളൂ. ആ ഒരു ക്യാരക്ടറിന് വേണ്ടി നമുക്ക് ആ ഇഷ്ടം അഭിനയിച്ചേ പറ്റൂ. അഭിനയിക്കാൻ പറ്റൂ, അഭിനയമാണ്, അത്രേ ഉള്ളൂ. എന്നാലും പ്രായത്തിന്റേതായിട്ടുള്ള ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ തോന്നാം അല്ലെ? ഓഫ് കോഴ്സ് അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലെ ഏത് നടനോടൊപ്പം അഭിനയിക്കാനാണ് ഏറെ ഇഷ്ടം? പ്രേം നസീർ. പ്രേം നസീർ. അപ്പൊ ഞാനൊക്കെ 96 സമയത്താണ് ജനിച്ചത്. അപ്പൊ ആ സമയമൊക്കെ വന്നപ്പോ അനിയത്തിപ്രാവൊക്കെ ഇറങ്ങിയ സമയമായിരുന്നു. ആ ഒരു ടൈമായിരുന്നു. അപ്പൊ കളർഫുൾ മൂവീസ്, ഈ റൊമാൻറ്റിക് മൂവീസ്, അതിന്റെ ഒക്കെ ടൈമായിരുന്നല്ലോ. അപ്പൊ നമുക്ക് ആ പഴയ മൂവീസിനെ കുറിച്ച് എന്റെ ഏജിലുള്ള കുട്ടികൾക്കും ആളുകൾക്കും അത്ര നോളജ് ഉണ്ടാവില്ല. അപ്പൊ പണ്ടൊരു പാട്ട് കേൾക്കുമായിരുന്നു ഞാൻ സ്ഥിരമായിട്ട്. ഒരു പാട്ടുണ്ടല്ലോ, സംഗമം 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 ത്രിവേണി സംഗമം ശൃംഗാര പദമാടും യാമം മദാലസയാമം സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാര പദമാടും യാമം മദാലസയാമം. ശരിക്കും ഇന്നത്തെ പാട്ടിന്റെ ലിറിക്സിലൊന്നും ഒരിക്കലും നമ്മള് മദാലസ എന്നൊന്നും കാണത്തില്ല. പക്ഷെ അന്ന് പ്രയോഗിക്കുമ്പോ നമുക്ക് ഒരിക്കലും വൃത്തികേടായിട്ട് തോന്നുന്നില്ല. എല്ലാ ഒരു എന്താ പറയാ, നമ്മുടെ പഴയ അമ്മ, അച്ഛൻ, എല്ലാം ആ ഒരു ജനറേഷന് വേണ്ടി നമ്മൾ ഈ പാട്ട് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കാര്യം, അങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചത്. ഷക്കീറയും ഷക്കീര അല്ല കേട്ടോ, ഷക്കീറ, നമ്മള് പോപ്പ് സിംഗർ അല്ലേ. ഷക്കീറയുമായി ഒരു സ്റ്റേജിൽ, ഇത് എന്തൊരു ചോദ്യമാണ്, ഷക്കീറയുമായി ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യണമെന്നിരിക്കട്ടെ, പെർഫോം ചെയ്യാന്നിരിക്കട്ടെ, ഏത് സോങ് സെലക്ട് ചെയ്യും? പുള്ളിക്കാരത്തിയുടെ ഭയങ്കര ഹിറ്റ് പാട്ടുണ്ടെന്ന്. ഒരു രണ്ടുപേര് ചുമ്മാ തമ്മിലേക്ക് വേണം. പണ്ടെന്തോ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ. ശരി ശരി. നമിതയിൽ നമിതയ്ക്ക് ഏറ്റവും ഇഷ്ടമായത്? ഇഷ്ടമായതോ, ഞാൻ ഭയങ്കര എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ അടുത്ത് ഭയങ്കര കെയറിംഗ് ആണ്, ഭയങ്കര പ്രൊട്ടക്റ്റീവ് ആണ്. ഭയങ്കര കെയറിംഗ് ആണ്, ഭയങ്കര പ്രൊട്ടക്റ്റീവ് ആണ്. അത് ആർക്കും ആ കെയറിംഗും പ്രൊട്ടക്ഷനും ഒക്കെ കിട്ടാനുള്ള ഭാഗ്യം എന്റെ ദൈവമേ. ഇപ്പൊ ഒന്നും ആയിട്ടില്ല, 19-20 വയസ്സായിട്ടുള്ളൂ, ഇനിയും ചിന്തിക്കാൻ ഒരുപാട് സമയം. എന്നാലും ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു കാര്യം? ഇഷ്ടമില്ലാത്തത് ഈ വാഷ്റൂമിൽ ഇരിപ്പാണോ? ഉറക്കം അങ്ങനെയല്ല, ഞാൻ അധികം കോണ്ടാക്ട്സ് വെക്കൂല. കോണ്ടാക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണിലെ കോണ്ടാക്ട് ഒക്കെ ഡിലീറ്റ് ചെയ്യും. അങ്ങനെയല്ല, അതല്ല ഇച്ചേ എന്താ ഇത് എന്ന് പറയുമ്പോ കുറച്ച് ഡിറ്റാച്ച്ഡ് ആണ്. ആരോടും അധികം അടുപ്പത്തിന് പോകില്ല, അടുപ്പത്തിന് പോകില്ല. അതെനിക്ക് മനസ്സിലായി ഒരു മാസം കൊണ്ട്. പക്ഷെ എന്നാലും നമ്മളൊക്കെ നല്ല കമ്പനി ആയി കഴിഞ്ഞാൽ പുറത്തുള്ള ഒരു എപ്പോഴും ഒരു ഒരു നേരത്തെ നമ്മൾ ചിപ്പി എന്നൊക്കെ പറഞ്ഞില്ല, ആ ചിപ്പിക്ക് ഉള്ളിലിരിക്കുന്ന ഒരു സ്വഭാവമാണ്. ഇപ്പോ നമ്മള് 4 ഫ്രീ ആണെന്ന് വിചാരിച്ചിട്ട് 7 ഉണ്ടെങ്കിൽ, 3 പരിപാടി, 4 ഉണ്ടെങ്കിൽ ചില സ്ഥലത്തൊക്കെ കറങ്ങാൻ വന്നതൊഴികെ ബാക്കി എപ്പോഴും റൂമിലിരിക്കുക, അവനവന്റെ കാര്യം നോക്കുക,
അങ്ങനെ വളരെ റിസർവ്ഡ് ആയിട്ട് അല്ലേ? റിസർവ്ഡ് അല്ല, നമ്മുടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. പുറത്ത് കറങ്ങാൻ പോണ പോലും അത്രയ്ക്കൊന്നും വലിയ സ്ഥലം കാണാൻ പോണ പോലും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. ഇൻട്രസ്റ്റ് ആണ്. പിന്നെ എനിക്ക് ആ ടൈമൊക്കെ ആയപ്പോ എനിക്ക് ഭയങ്കര കഫും കോൾഡ് ഒക്കെ ആയി, അപ്പൊ നമുക്ക് പെർഫോമൻസിനെയൊക്കെ ബാധിക്കുന്നുണ്ട്. അങ്ങനെയായിരുന്നു. ഓക്കെ, ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാൾ പ്രപ്പോസ് ചെയ്തെന്നിരിക്കട്ടെ, അയാളെ നൈസ് ആയിട്ട് ഒഴിവാക്കാൻ എന്ത് ചെയ്യും? നോ എന്ന് പറയും. എനിക്കതിനൊരു മടിയില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഒരുപാട് പേരെ അങ്ങനെ നോന്ന് പറഞ്ഞ് തോന്നുന്നു. കാരണം എത്ര എളുപ്പത്തില പറഞ്ഞു നോന്ന് പറയും. ഇനി മനസ്സിൽ ചെറിയ ഇഷ്ടം തോന്നിക്കഴിഞ്ഞാ എങ്ങനെ ഒഴിവാക്കും? കാരണം അച്ഛൻ സമ്മതിക്കത്തില്ല. അപ്പൊ എങ്ങനെ ഒഴിവാക്കും? നമ്മളുടെ വീട്ടില് പ്രശ്നമാവും, അതൊന്നും നടക്കില്ല, നമുക്കിത് വേണ്ടാന്ന് വെച്ചൂടെ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലൂടെ നമ്മൾ പോവുകയാണ് കേട്ടോ. ബാഹുബലി 3-ൽ ബാഹുബലി 2 നമ്മൾ കണ്ടു, ഒരു കോളിളക്കം സൃഷ്ടിച്ചു. എനിക്ക് അതിനെ പറ്റി ഒന്നും പറയാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞിട്ട് എപ്പിസോഡ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ബാഹുബലി 2 നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഒരു അമ്മ, ഒരു ബ്രഹ്മാണ്ട സിനിമ തന്നെ. അടിപൊളിയാണ്. നമ്മൾ യുഎസിൽ വെച്ചിട്ടായിരുന്നു കണ്ടു, ഞങ്ങൾ അതെല്ലാരും കൂടെ പോയി കണ്ടു. ബാഹുബലി 3-ൽ ദേവസേന കഥാപാത്രം ഉണ്ടല്ലോ. 2-ാം മൂഴത്തിൽ ദ്രൗപദി. ഇപ്പൊ വരാൻ പോണ MT അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ്. മണിച്ചിത്രത്താഴില് 2-ാം ഭാഗത്തിന്റെ ഗംഗ. ഇത് മൂന്നും കൂടി ഒരുമിച്ച് ക്ഷണം വന്നാൽ ഏത് ഓഫർ തിരഞ്ഞെടുക്കുമെന്നാണ് ഞങ്ങളുടെ ചോദ്യം. മൂന്നും വന്നു കഴിഞ്ഞാലോ അപ്പോഴത്തെ സാഹചര്യം പോലെ തിരഞ്ഞെടുക്കും. ഈ ബാഹുബലിയൊക്കെ കണ്ടപ്പോ, ദേവസേനയൊക്കെ കണ്ടപ്പോ എന്തായാലും ഒരു രാജകുമാരി ആയാൽ കൊള്ളാമെന്ന് തോന്നി അല്ലേ. എനിക്കൊന്നും ഇരിപ്പ് കണ്ടപ്പോ എനിക്ക് ബാഹുബലിയിലെ 2-ലെ ഒരു പാട്ട് പാടിത്തരാൻ തോന്നുന്നു. ഓക്കെ, എനിക്ക് വേണ്ടി പ്ലീസ് ഒരു കാര്യം ചെയ്യാം. ഈ പാട്ട് നമുക്ക് അവിടെ പോയി നിന്ന് പാടാം. ഞാൻ കണ്ണനാണ്, രാധ എന്റെ ചുറ്റും നൃത്തമാടും. മുരിദാനോ മുകുന്ദ സരിദാന സനന്ദ മുരിദാന മുകുന്ദ സരിദാന സനന്ദ മുരിദാന മുകുന്ദ സരിദാന സനന്ദ പൂവയിർ മീത് കണ്ണീവത മുരയ പാവയ നെഞ്ചം ദിനം തേകിന്ദ്ര പിരയ പോതുമേ നീ കൊഞ്ചം ബാഹുബലിയിലെ പാട്ട് പാടി. ഇനി നമിത നാഗവലിയായി മാറാൻ ഏതാനും നിമിഷങ്ങൾ ബാക്കി നിൽക്കവേ നോക്കാം. നമിത നാഗവലിയാകുമ്പോ, കാരണം അത് നമുക്ക് എല്ലാവർക്കും ഒരു പുതുമയായിരിക്കും. ഗംഗ എന്ന് പറഞ്ഞ കഥാപാത്രം, ശോഭന ചേച്ചി ചെയ്ത കഥാപാത്രം ഡബ്സ് മാഷ് ആയിട്ട് ഇവിടെ നമിത ചെയ്യാൻ ട്രൈ ചെയ്യുന്നു കേട്ടോ. എപ്പോഴും അതൊരു രസമായിട്ട് നമ്മൾ എടുത്തത്. ഡബ്സ് മാഷ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്താണ് ഡബ്സ് മാഷ്? തമാശക്ക് വീട്ടിൽ ഇരുന്നൊക്കെ ചെയ്യില്ല, അല്ലാണ്ട് സ്റ്റേജ് ചെയ്തിട്ടില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ എന്തോ ഒരെണ്ണം എന്തോ ചെയ്തിട്ടുള്ളൂ എന്റെ ജീവിതത്തിൽ. അത് കലക്കാനായിരുന്നു, ഞാൻ കണ്ടു, അതുകൊണ്ടല്ലേ. ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു? അതുകൊള്ളാം, ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്. ഗംഗ ഇപ്പൊ പോണ്ട. ഞാൻ പോണ്ടേ? വേണ്ട, ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം? ഗംഗ ഇപ്പൊ പോണ്ട. അതെന്താ, അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്? വേണ്ടെന്ന് പറഞ്ഞില്ലേ. എന്താ എന്താ, ഞാൻ കൂടെ പോയാല്? പോകണ്ട. വിടമാട്ടേ. അപ്പ നീ എന്നെ ഇങ്ങിരുന്ന് എങ്കിലും പോക വിടമാട്ടേ. അയ്യോ എന്നായ, ഉനക്ക് എവ്വളോ ധൈര്യം ഇരുന്നാ ഇപ്പോ എൻ കൺമുന്നാടി വന്ന് നിപ്പ. ഇന്നിക്ക് ദുർഗാഷ്ടമി, ഉന്ന കൊന്ന് ഓ രക്തത്തെ കുടിച്ച് ഓങ്കാരം നടന്നു വിടുവേ. നമുക്ക് പോകാം, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് പോകാം.
പെട്ടെന്ന് തീർന്നു പോയി. കാരണം ഒറ്റയ്ക്കേ ഉള്ളൂ. എന്നാൽ പോലും നമുക്ക് നമിതയായിട്ട് ഒട്ടും ബോറടിച്ചില്ല. കാരണം ഒരുപാട് വിശേഷങ്ങൾ, അതിലപ്പുറം ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും വിശേഷങ്ങൾ പറയാനും ക്വസ്റ്റ്യൻ ആൻസറും എല്ലാത്തിനും നമിത നമ്മളോട് നന്നായിട്ട് സഹകരിച്ചതിന്റെ പേരിൽ എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി. താങ്ക് യു. നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലേ? അവരൊക്കെ ഫസ്റ്റ് ടൈം ആണ് ഒരുപക്ഷെ നമിതനെ ക്ലോസ് ആയിട്ട് കാണുന്നതും അറിയുന്നതും സംസാരിക്കുന്നതും. എനിക്ക് മാത്രമല്ല, എനിക്കൊന്നും ഓഡിയൻസിന് പോലും ഒരുപാട് ഇന്റർവ്യൂസ് ഒന്നും ഒരു അറ്റൻഡ് ചെയ്യാത്ത ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അദ്ദേഹം ഇന്റർവ്യൂസ് കണ്ടിട്ടില്ല, കുറവാണ്. അതുകൊണ്ട് തന്നെ ഒന്നും ഒന്നും മൂന്നിലൂടെ നമിത പ്രമോദിനെ കുറച്ചുകൂടുതൽ പേഴ്സണലി നമുക്ക് പറയുമ്പോ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് ഈ ഒരുപാട് പേര് നിൽക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇന്ന് ഇവിടെ വന്നപ്പോ നമ്മുടെ ഉള്ളിലുള്ള കുറെ ഹെസിറ്റേഷൻ ഉണ്ടല്ലോ, അതൊക്കെ മാറി. എന്താ ചെയ്യാത്ത ഇഷ്ടായല്ലോ അല്ലെ? ഇഷ്ടായി, ഭയങ്കര ഇഷ്ടം. എന്റെ അടുത്ത് ആദ്യമേ ചോദിക്കുവായിരുന്നു, റിമി ചേച്ചി എനിക്ക് ചോദ്യങ്ങളൊക്കെ പേടിയാണ്, അവിടെ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്ന്. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായില്ലല്ലോ, വളരെ അതെനിക്ക് സത്യത്തിൽ പേടി ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയാ ക്വസ്റ്റ്യൻസ്? എന്താ ചൂരലടിയൊക്കെ ഇല്ല? അതൊന്നുമില്ല, നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വെച്ചിട്ടില്ല. കാരണം ഒരാളായതുകൊണ്ട് മത്സരിക്കാൻ ആളില്ലാത്തത് കൊണ്ട്. പക്ഷെ എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി അങ്ങോട്ട് ഫഹദ് ഫാസിലിന്റെ റോൾ മോഡൽ എന്ന് പറഞ്ഞ സിനിമ, അതേപോലെ രാംലീലയും പ്രൊഫസർ ഡിങ്കർ, പിന്നെ കമാര സംഭവം, പ്രൊഫസർ ഡിങ്കനും എല്ലാവിധ ആശംസകളും. ഇറങ്ങാൻ പോകുന്ന തെലുങ്ക് പടത്തിനും ആശംസ. അപ്പോ ഇനി അങ്ങോട്ട് വീണ്ടും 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 ഉയരത്തിൽ ഉയരങ്ങൾ കീഴടക്കട്ടെ. സംസ്ഥാന അവാർഡും നാഷണൽ അവാർഡും ഒക്കെ കിട്ടുമ്പോഴും ഞങ്ങൾ വിളിക്കുമ്പോൾ ഇതേപോലെ സ്നേഹത്തോടെ റിമി ചേച്ചി വിളിച്ചല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരിക, നമ്മുടെ ഈ പരിപാടി ഉണ്ടെങ്കിൽ കേട്ടാ. ഓക്കെ, അപ്പൊ നമുക്ക്, എനിക്ക് നമിതയ്ക്ക് ഇനി പാടിക്കൊടുക്കാൻ തോന്നുന്ന പാട്ട്, കാരണം ഞാൻ സിനിമയിൽ പാടിയത് നമിതയ്ക്ക് വേണ്ടി പാടിയ രണ്ട് ചിത്രങ്ങൾ, ഒന്ന് സൗണ്ട് തോമ, പിന്നെ വില്ലാളി വീരൻ, ഓർക്കുന്നുണ്ടോന്ന് വിചാരത്തില്ല. അപ്പൊ സൗണ്ട് തോമയിലെ നമുക്ക് കന്നിപ്പെണ്ണെന്നുള്ള പാട്ട് പാടി അടിച്ച് പൊളിച്ച് ഡാൻസ് ചെയ്തിട്ട് കണ്ടോ, നല്ല ശരിക്കും ഒരു ഡാൻസ് ഇപ്പൊ വരാൻ പോകും, കണ്ടോ. നമിത പ്രമോദല്ലേ? താങ്ക് യു സോ മച്ച് നമിത.